നമ്മളൊരു ഫസ്റ്റ് മൊബൈൽ ഫോൺ എടുക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് അതിന്റെ ക്യാമറയ്ക്കായിരിക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ക്യാമറയാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ക്യാമറയ്ക്ക് പ്രിഫറൻസ് കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ അടിപൊളി ഒരു ഫോണാണ് വിവോ V27. വിവോ 2023 ഇറക്കിയ വിവോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ V27 അൺബോക്സിംഗ് പ്ലസ് അതിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് നമുക്ക് നേരെ പോയി ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം. അപ്പം ഇതാണ് നമ്മുടെ ഫോൺ വിവോ V27 എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ വെക്കാം. അതിന് തന്നെ ഇതിനകത്ത് ഒരു സ്ക്രീൻ കവർ വരുന്നുണ്ട്. അപ്പം ഇതിന് ഇൻസ്ട്രക്ഷൻ മാനുവലും സംഭവങ്ങളും, പിന്നെ ഇതിന് ചാർജർ വരുന്നുണ്ട്, പിന്നെ ഒരു പിൻ ഇജക്ടറും വരുന്നുണ്ട്. അൺബോക്സ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ല. നമ്മളൊരു ചാർജർ, ഒരു ഇജക്ടർ, അതിന്റെ കുറച്ച് മാനുവൽ, ഇത്രേ ഉള്ളൂ അൺബോക്സ് ചെയ്യുമ്പോൾ. നമ്മൾ ഇത്രയും രൂപ കൊടുത്തൊരു ഫോൺ മേടിക്കുമ്പോൾ അതിൽ അത്യാവശ്യം ഒരു ജസ്റ്റ് ഒരു ഹെഡ്സെറ്റ് എങ്കിലും കൊടുക്കാമായിരുന്നു. അതുമില്ല. അതുപോട്ടെ, അങ്ങനെ നമ്മുടെ ഫോണിലേക്ക് വരാം. അപ്പം ഇതാണ് നമ്മുടെ ഫോൺ വിവോ V27. എനിക്ക് അത്യാവശ്യം ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈൻ, ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഒരു കാർബിഡ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് വരുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല സ്ലിം വെയിറ്റ് ആണ് സാധനം. അതുപോലെ തന്നെ വലിയൊരു ഫോണാണ്. ഇത്രയും നല്ലൊരു ഇതില്ല. അപ്പം ഒരു വലിയൊരു വലിയൊരു പ്രൈസിന്റെ ഒരു ഫോണിന്റെ ഒരു ലുക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം വിവോ ഇതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇന്ത്യസ് ഫസ്റ്റ് വെഡ്ഡിംഗ് സ്റ്റൈൽ പോർട്രേറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് എടുക്കാമെന്നാണ് വിവോ അവകാശപ്പെടുന്നത്. അപ്പം അതിനകത്ത് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിവോ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പം ഇതാണ് ആ ഫോട്ടോസ്. അപ്പം ഇതുവരെയായിട്ട് നമുക്കൊരു വെഡ്ഡിങ്ങിനൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ ഫസ്റ്റ് നമുക്ക് ക്യാമറ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്നും നോക്കാം. ഇതിന്റെ ക്യാമറ ഒരു രക്ഷയില്ലാത്ത ക്യാമറയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചുള്ള ഫോണിൽ എനിക്ക് ഇതിന്റെ ക്യാമറ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇതിന്റെ പോർട്രേറ്റ് മോഡിൽ എടുക്കുന്ന ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ DSLR എടുക്കത്തില്ല, അതേപോലെ ഒരു എഫക്റ്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുറെ ഫോട്ടോസ് ഒക്കെയാണ്. ഞാൻ കുറച്ച് സാമ്പിൾസ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ആ സാമ്പിൾസ് ഫോട്ടോസ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്രമാത്രം നല്ല ക്വാളിറ്റിയിലുള്ള പിക്ചേഴ്സ് ആണ്. പ്രത്യേകിച്ച് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഈ ഫോണിലെടുത്ത് ഇതിന്റെ പോർട്രേറ്റ് മോഡിലാണ് 1x 2x വരെ നമുക്ക് സൂമിങ് ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഇതിന്റെ പോർട്രേറ്റ് മോഡ്. രക്ഷയില്ല കേട്ടോ. ഫോട്ടോയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് ഇത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒരു പെർഫോമൻസ് ആണ് ഈ വിവോ നൽകിയിരിക്കുന്നത്. 4K 30 FPS വരെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. നല്ലൊരു സ്റ്റെബിലൈസേഷനോട് കൂടി 4K നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നത് റിയൽമി ആയിരുന്നു, റിയൽമി 9 Pro Plus. അതിൽ ഈ 4K എടുത്ത് കഴിഞ്ഞാൽ സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന സംഭവമില്ല. 1080 60 FPS മാത്രമേ ഉള്ളൂ സ്റ്റെബിലൈസേഷൻ കിട്ടുന്നത്. പക്ഷെ 4K എടുക്കുമ്പോൾ സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. അത് അടിപൊളി ഒരു ക്വാളിറ്റിയാണ്. സത്യം പറഞ്ഞാൽ അതൊരു വീഡിയോ, നമ്മളിപ്പോൾ ഒരു വ്ലോഗ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും അത് അഡ്വാൻറ്റേജ് ആണ്. കാരണം അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് വിഷ്വൽസ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലെ സെൽഫിയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് ഇതാണ്. കാരണം റിയൽമിയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റിയൽമി ഓട്ടോമാറ്റിക്കലി നമുക്കൊന്ന് ജസ്റ്റ് ഫിൽറ്റർ ഒക്കെ ഇട്ടത് കളറിപ്പിച്ച് ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് തരാറുണ്ട്. പക്ഷെ ഇതിനകത്തും ഫിൽറ്റേഴ്സിന്റെ ഓപ്ഷൻ ഉണ്ടെങ്കിലും സാധാ നമ്മൾ എടുക്കുവാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു വെളുപ്പിക്കൽ വിവോ തരുന്നില്ല. സാധാ പോലെ ഒരു വെളുപ്പിക്കൽ നമ്മുടെ നോർമൽ എങ്ങനെയാണോ അത് തന്നെയാണ്. പക്ഷെ ഞാനൊക്കെ അത്യാവശ്യം ഇച്ചിരി വെളുപ്പിക്കലിന്റെ ആളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് വെളുപ്പിക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വിവോ ആ കാര്യത്തിൽ കുറച്ച് ഫ്രണ്ട് ക്യാമറയിലും ഓക്കെയാണ്. ഫിൽറ്റേഴ്സ് യൂസ് ചെയ്താൽ നാച്ചുറൽ ആയിട്ടുള്ള എടുക്കുവാണെങ്കിൽ നമ്മുടെ സാധാ പോലെ തന്നെയാണ്. പിന്നെ ബൂസ്റ്റേഴ്സ് ആയിട്ടുള്ള കളേഴ്സ് ഒന്നും ഇതിനകത്തില്ല. നമുക്ക് നമ്മുടെ കണ്ണിന് ആപ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. പ്രത്യേകിച്ച് വലിയൊരു ബൂസ്റ്റിംഗ് ഒന്നുമില്ല. അടിപൊളിയായിട്ടുള്ള വിഷ്വൽസ് ഒക്കെയാണ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത്. അത് അടിപൊളി ഒരു അഡ്വാൻറ്റേജ് ആണ് വിവോയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടിപൊളിയാണ് ക്യാമറ ക്വാളിറ്റി. പ്രത്യേകിച്ച് പോർട്രേറ്റ് മോഡിൽ എടുക്കുമ്പം അടിപൊളി ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒക്കെയാണ് കേട്ടോ. DSLR എടുക്കുന്ന എഫക്റ്റാണ്. ഡേ ലൈറ്റിലാണെങ്കിലും നൈറ്റിലാണെങ്കിലും ഈ ക്യാമറയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. നൈറ്റിലുള്ളൊരു വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യമുള്ള വെട്ടത്തിലൊക്കെ എടുത്തതാണ്. അപ്പം നൈറ്റ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, നൈറ്റിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷൻ എടുത്താലും അടിപൊളിയായിട്ടുള്ള ഫോട്ടോസാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിൽ സൂപ്പർ മൂൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതിൽ ഉണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. ഇതാണ് ആ ഒരു സൂപ്പർ മൂൺ എന്ന് പറയുന്നിട്ടുള്ള ആ ഒരു ഓപ്ഷൻ. പ്രത്യേകിച്ച് കാര്യമായ ഇതൊന്നുമില്ല. നമ്മൾ രാത്രി ചന്ദ്രനെ എടുക്കുമ്പോൾ ആ ഒരു ഇമേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
അത് വേറൊരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരൊറ്റ ഒരു ഇമേജ് മാത്രമേ നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് സൂപ്പർ മൂണിൻ്റെ പ്രത്യേകത, അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. പിന്നെ ഇതിനകത്തുള്ളത് മൈക്രോ മൂവി ആൻഡ് ഫോട്ടോസ് ഉണ്ട്. അതായത് നമ്മുടെ മാക്രോ അതാണ്. അപ്പം അത് കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിലുള്ള ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അപ്പം 3 ക്യാമറാസ് ആണ് ഇതിൽ വരുന്നത്. സോറി, ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സോ അതുകൊണ്ടാണ് ഇതിനകത്ത് ക്യാമറ പ്രൊട്ടക്ഷൻ, ഈ ക്യാമറ മൊഡ്യൂൾ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വേറൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 3 ക്യാമറ വരുന്നുണ്ട് ഇതിൽ. ഈ ക്യാമറയുടെ പിക്സൽ എന്ന് പറയുന്നത് 50 MB ആണ് ഇതിൻ്റെ ബാക്ക് ക്യാമറ പറയുന്നത്. അതുപോലെ തന്നെ 8 MB വൈഡ് ആംഗിൾ ഉണ്ട്, 2 MB മാക്രോ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 3 ക്യാമറസ് ആണ്. ഈ 3 എണ്ണത്തിലും ഫോട്ടോസ് ഒക്കെ കിട്ടുന്നതാണ്. വൈഡ് ആംഗിളിൻ്റെ ഒരു ഫോട്ടോസ് കാണിച്ചില്ല. വൈഡ് ആംഗിളും അടിപൊളി ഒരു ഫോട്ടോസാണ്. അതുപോലെ തന്നെ മാക്രോസും അടിപൊളിയാണ്. മാക്രോയിൽ തന്നെ വീച്ചുള്ള ക്യാമറയുടെ കാര്യങ്ങൾ, അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, അടിപൊളിയാണ് ക്യാമറ. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ 100% നിങ്ങൾ ഉറപ്പിച്ച് പറയണം, ക്യാമറ ഒരു രക്ഷയില്ല, അടിപൊളി ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാമറ പ്രിഫറൻസ് ചെയ്യുന്നത് ഇതൊരു അടിപൊളി ഫോണായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ആണെങ്കിലും ഏറ്റവും നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്കെപ്പോഴും ഫോൺ എടുക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് ആപ്സ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അക്കാര്യത്തിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം 120 Hz റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഭയങ്കര സ്പീഡായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ആപ്സ് ഒക്കെ ആണെങ്കിലും. അതുകൊണ്ട് അങ്ങനത്തുള്ള ലാഗിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ കളറാണ്. ഇതാണ് മാജിക് ബ്ലൂ എന്ന് പറയുന്ന കളറാണ്. പക്ഷേ ഇതിനകത്ത് 2 കളർ ഉണ്ട്. വെയിലടിക്കുമ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള കളർ വരുന്നുണ്ടൊക്കെ പറയുന്നത്. പക്ഷേ ഞാനങ്ങനെ കവറില്ലാതെ ഒന്നും യൂസ് ചെയ്യത്തില്ല. നമ്മളെപ്പോഴും ഇതുപോലത്തുള്ള എക്സ്ട്രാ ഒരു പൗച്ച് എപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഫോണിൻ്റെ കാര്യത്തിൽ അങ്ങനെ റിസ്ക് എടുക്കാറില്ല. കവറില്ലാതെ ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ കവർ എന്തെങ്കിലും ഒരു പൗച്ച് ഉണ്ടെങ്കിൽ ഞാൻ ഇടും. വലിയതൊന്നുമില്ല, കാരണം ആരും കാണാൻ പോകില്ല. നമ്മൾ പൗച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വെറുതെ കാണിക്കുക, ഇടയ്ക്ക് ഇതുപോലെ തന്നെ കാണിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഡിസ്പ്ലേ അതിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അപ്പോൾ അടിപൊളി ഒരു നല്ലൊരു വളരെയധികം വലിയൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫോണിൻ്റെ ലുക്കാണ് നൽകുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് പ്രൊഫഷണൽ പോർട്രേറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അതൊരു ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഫഷണൽ പോർട്രേറ്റ് എന്നുള്ളത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇവിടെ ഒരു സ്പീക്കറിൻ്റെ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ MediaTek Dimensity 7200 എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സറാണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യമുള്ള ഗെയിമിംഗ് ഒക്കെ ആണെങ്കിൽ നല്ലത്. പ്രൊഫഷണലായിട്ടൊക്കെ ഗെയിമിംഗ് കളിക്കുന്നവർക്കാണെങ്കിലും ഞാൻ ഈ ഫോൺ സജസ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഗെയിം കളിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഓക്കെയാണ്. അല്ലാത്തത് ഓക്കെയാണ്, എങ്കിലും ഈ ഗെയിം കളിക്കുന്നതിന് ഗെയിമിംഗ് പർപ്പസ് ആയിട്ടുള്ള ഫോണൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അല്ലാതെ ക്യാമറ പ്ലസ് അത്യാവശ്യമുള്ള ഗെയിമിങ്ങും പിന്നെ നല്ലൊരു പെർഫോമൻസ് ഒക്കെ ഉദ്ദേശിക്കുന്ന ഫോണാണെങ്കിൽ ഇത് അടിപൊളി ഒരു ഫോണാണ്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് വന്നിട്ട് AMOLED LED ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ 120 Hz റിഫ്രഷ് റേറ്റും ഈ AMOLED LED ഡിസ്പ്ലേ കൂടെ ആയതുകൊണ്ട് അടിപൊളിയാണ് യൂസ് ചെയ്യാൻ. കൈയൊക്കെ ഇങ്ങനെ തഴുകി പോകുന്ന കണക്കാണ് ഇതിൻ്റെ ഡിസ്പ്ലേയുടെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ 8GB 128 ആണ്. അപ്പം പിന്നെ ഇതൊക്കെ വെറുതെ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പെർഫോമൻസ് ഒന്നും നോക്കിയിട്ടല്ലോ ഫോൺസ് നമ്മളെപ്പോഴും ക്യാഷായിട്ട് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും എന്നെടുത്ത് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബാക്കിലത്തെ ഈ ഒരു ലൈറ്റാണ്. ഇതെന്ന് പറയുന്നത് ഒരു ഫ്ലാഷ് ലൈറ്റ് അടിപൊളിയാണ്. കാരണം ഒരു റിംഗ് ലൈറ്റ്, ഐറ ഫ്ലാഷ് ലൈറ്റ് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. നമ്മൾ സാധാ ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റിംഗ് ലൈറ്റ് ഇല്ല, അതിന് കണക്കാണ്. ഇതിനകത്തോടെ എടുക്കുമ്പോൾ ഉള്ള രാത്രിയിലത്തെ ഫോട്ടോസ് എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലുള്ള വിളിച്ചോട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോസ്. അത് നല്ല രീതിയിലുള്ള ഒരു ഏറ്റവും വിളിച്ചു നോക്കുന്നത് നല്ല രീതിയിലുള്ള ഒരു ഫോട്ടോസൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ക്യാമറയുടെ കാര്യത്തിൽ ഇതിനകത്ത് മാറിയിരുന്നൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് നെഗറ്റീവായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഒരുപാട് നേരം ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് ഹീറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അത് എനിക്ക് മാത്രമാണോ ആ ഒരു പ്രശ്നമുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് കുറേ നേരം നമ്മൾ വീഡിയോസൊക്കെ ഇപ്പം നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ നേരം ഷൂട്ട് ചെയ്ത് കഴിയുമ്പം നല്ലൊരു ഹീറ്റ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് മാത്രമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എടുത്തു പറയാനുള്ളൊരു നെഗറ്റീവായിട്ട് പറയുന്ന ആദ്യത്തെ എന്ന് പറയുന്നത് ഒരു സിംഗിൾ സ്പീക്കറാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നത്. കാരണം ഇത്രയും രൂപ കൊടുത്ത് നമ്മളൊരു ഫോൺ വാങ്ങിക്കുമ്പം അതിലൊരു സിംഗിൾ സ്പീക്കർ കൊടുത്തത് വളരെയധികം ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പം വരുന്ന ഒട്ടുമിക്ക ഫോണിൽ എല്ലാം ഡ്യുവൽ സ്പീക്കറാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് സിംഗിൾ സ്പീക്കർ ആയതുകൊണ്ട് നമുക്ക് ഈ പുറത്തിരുന്നൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് സൗണ്ട് കുറവായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഹെഡ്സെറ്റൊക്കെ ഇടുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ ഫോണിൽ ബെല്ലടിച്ചിരുന്ന എവിടെ എന്തായാലും കേൾക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിനൊക്കെ നല്ല സൗണ്ടാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓഡിയോ ജാക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അല്ലാതെ അങ്ങനെ ഹെഡ്സെറ്റ് കുത്തണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെപ്പറേറ്റ് അഡാപ്റ്ററൊക്കെ യൂസ് ചെയ്തിട്ട് വേണം കുത്താൻ. അല്ലാതെ നമുക്ക് ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വയർലെസ് ആണെങ്കിൽ നോ ഇഷ്യൂ.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ സ്പീക്കറിന്റെ മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് ആദ്യം തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത്രയാണ് ഈ ഫോണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിവോ V27 Pro എടുക്കാൻ ആരും പോകണ്ട. കാരണം 4000 രൂപ ഡിഫറൻസേ ഉള്ളൂ. വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഈ V27ഉം V27 Proയും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ വെറുതെ 4000 രൂപ കളയേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോൺ നല്ല മതി എന്നാണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. V27 Proയുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ചെറിയ സ്പെക്കിന്റെ മാത്രം എന്തോ വ്യത്യാസം എന്തോ ഉള്ളൂ. ക്യാമറ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഇത് തന്നെ ഓക്കെയാണ്. വെറുതെ 4000 രൂപ അധികം കൊടുത്തിട്ട് 27 Pro എടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ V27 എടുക്കുന്നതായിരിക്കും എൻ്റെ ഒരു ഇത് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. എന്തായാലും അടിപൊളി ഒരു ഫോണാണ്. എന്ന് പറയുന്നത് 4500 mAh ബാറ്ററി ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെറ്റൊക്കെ ഒരുപാട് നേരം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചാർജ് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പം പക്ഷെ ചാർജ് ചെയ്യാൻ ഭയങ്കര പാടൊന്നുമില്ല, പെട്ടെന്നാവുന്നു. അപ്പോൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മൊബൈൽ ഫോൺ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാർജ് ഒക്കെ തീരുമ്പോൾ ഒന്ന് ജസ്റ്റ് കുത്തിയിട്ട് കഴിഞ്ഞാൽ ഷടപടേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാർജ് ആവുന്നുണ്ട്. സോ അതിൻ്റെ കാര്യത്തിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ചാർജ് പെട്ടെന്ന് കുറഞ്ഞു വന്നത് എനിക്കൊന്നും ചിലപ്പം ഞാൻ നെറ്റ് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും. എപ്പോഴും ഇൻസ്റ്റാഗ്രാംസിലെ റീൽസ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, എപ്പോഴും വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പം ചിലർക്ക് ചിലപ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ലാത്തവരും കാണാം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. എനിക്ക് മാത്രമാണോ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഈ വിവോയുടെ V27 ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇത് ഞാൻ ഇനി സ്ഥിരമായിട്ട് നെറ്റ് യൂസ് ചെയ്തിട്ട് കാണുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പം ഇതിനാണ് മെയിനായിട്ടുള്ള നെഗറ്റീവ്സ് എന്ന് പറയുന്നത്. ബാക്കി ഓവറോൾ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ്സ് ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം അടിപൊളിയാണ് ഫോണ് ഓവറോൾ പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഫോൺ എടുക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പം ഈ ഒരു മിഡ് റേഞ്ചിൽ വന്നപ്പോൾ നല്ലൊരു ഫോണായിരുന്നു. അപ്പം നമ്മൾ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫോൺ വേണം. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഇത് അടിപൊളി ഒരു ഫോണാണ്. അപ്പോൾ വിവോയുടെ ഏറ്റവും ഇറങ്ങിയ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഇന്ത്യസ് ഫസ്റ്റ് വെഡ്ഡിംഗ് സ്റ്റൈൽ പോർട്രേറ്റ് എന്നുള്ള ഇതാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടായിട്ടായിരിക്കും നല്ലൊരു ഫോട്ടോസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഓക്കെയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ക്യാമറാസും അങ്ങനെ, അതായത് ക്യാമറയ്ക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നവർക്കും പ്ലസ് ക്യാമറ പ്ലസ് പെർഫോമൻസ് ആണെങ്കിലും വിവോയുടെ V27 ഓക്കെയാണ്. കാര്യത്തിലെല്ലാം മാറ്റി നിർത്തിയ ബാക്കിയൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ഇഷ്ടപ്പെട്ടതിൻ്റെ ക്യാമറ വീണ്ടും ഞാൻ പറയുന്നു, ക്യാമറയൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ, സീ യു.